ശേഷം ഈ കവിത കടമ്മനിട്ടയ്ക്കുള്ള സമർപ്പണമാണ്. കാട്ടിലേക്കൊന്നു പോകാം, നമുക്കവിടന്റെ കാട്ടാളനെ കണ്ടുപോരാ. നെഞ്ചത്തു തീപ്പന്തമെരിയുമാ കാട്ടാളൻ എന്തിനലറിയെന്നു നോക്കാം. ഓരോ മരക്കുറ്റിയും ചവിട്ടാതൊഴിഞ്ഞോരോ പദവും നേണം. ഒരു വെള്ളം നിറഞ്ഞിടുന്ന പാറമട നീന്തിക്കടന്നു പോവേണം. പാതേയമില്ലാത്ത യാത്രയല്ലേ, കാട്ടുപഴമോ കിഴങ്ങോ കഴിക്കാൻ നോക്കിയിട്ടെങ്ങുമില്ലല്ലോ. വിശപ്പിന്റെ വാക്കുകൊള്ളുന്നു വയറും. ഉച്ചവെയിലെരിയുന്നു മേലെ, കുടിക്കുവാൻ ശുദ്ധജലമേ കരുവി തരുവാൻ. മൊത്ത സംസ്കാര വ്യവസായികൾ തള്ളുന്ന ചിത്തമാലിന്യ നിക്ഷേപം. കുന്നുകയറാനെന്തായാസം, കിതയ്ക്കുന്നു ചെന്നി നീറുന്നു ശ്വാസത്തിൽ. വന്നു കേറുന്നു ദുഷിച്ചതേതോ ഗന്ധസന്നിപാതം വിഷക്കാറ്റാൻ. കാലിടർന്നു കാടുദൂരെയാണിപ്പോഴും, കാതം നടന്നതോ മിച്ചം. കാണണം കാടവിടെ എന്റെ കാട്ടാളന്റെ കാലുറപ്പും കരിഞ്ചക്കും. കാടതാ കാൺമോ കനത്ത പച്ചപ്പിന്റെ മൂടലായങ്ങൊരാദിക്കിൽ. തേടിത്തളർന്ന വനമേറുന്നൊരാകുലത ഓടിയകലുന്ന നിമിഷം. ദൂരെ നിന്നേ കേട്ടു മേഘനാദം, കരൾ കീറിടും ഘോരപ്രലാപം. ആരാണിനി എന്റെ വാക്കിന്റെ വായ്ത്തല രാഗിത്തൊകപ്പിച്ചെടുക്കാൻ? ആരാണു ചങ്കിൽ തറച്ചു കാക്കുന്നൊരീ തീപ്പന്തമേറ്റൊന്നെടുക്കാൻ? ആരാണു കാടിൻ കറുത്ത ചോട്ടിൽ പിറന്നാകാശമായി വളരാൻ? ആരുമില്ലെന്നോ അനാഥനായി കാടിന്റെ ആഴമറിഞ്ഞവൻ ഞാനീ. ആയുധം തൊട്ടു ചോദിപ്പൂ കുലയ്ക്കുവാൻ ആരുടെ നാവുമില്ലെന്നോ. കാടുവിറച്ചു നിൽക്കുന്നോ, കടും പച്ച കാണേ നരച്ചു മങ്ങുന്നു. കാർമുകിൽ പാൽ ചുരത്താതെ വിതുമ്പുന്നു, കാട്ടരുവി തേങ്ങി വരളുന്നു. ദൂരെയാ വീട്ടിലൊരു തീപ്പൊരി ചുവക്കുന്നു, കാറ്റിൽ പടർന്നു കത്തുന്നു. ആർത്തനാദം മുഴങ്ങുന്നു, പുകച്ചുരുൾ ആർത്തി പൂണ്ടാടിയുറയുന്നു. കാടെരിയുന്നു, കരിമ്പുകയേറ്റേറ്റു കാലം കറുത്തു നിൽക്കുന്നു. കാടസ്തമിക്കുന്നു ചാരമായി, ചാരത്തു കാവലാളാരുമില്ലാതെ. കാടസ്തമിക്കുന്നു ചാരമായി, ചാരത്തു കാവലാളാരുമില്ലാതെ.